ഹലോ, വെൽക്കം ബാക്ക് ടു ഫസ്റ്റ് ബൈറ്റ്. ഞാൻ ആമസോണിൽ നിന്ന് കുറച്ച് പ്രോഡക്റ്റ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പല ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ടീഷർട്ട്, ഡ്രസ്സ് അങ്ങനെയൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബ്രേസ്ലെറ്റ് അങ്ങനെയൊക്കെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവർക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ലേഹക്കുട്ടീനെ നമുക്ക് അൺബോക്സ് ചെയ്യാനായിട്ട് വിളിക്കാം. അവൾക്ക് ഇങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറയാൻ പോണത് അവൾക്കുള്ള സാധനങ്ങളൊന്നും ഇല്ല എന്നാട്ടോ. അപ്പോൾ എന്താണ് റിയാക്ഷൻ എന്നൊക്കെ ഒന്ന് അറിയാലോ. എന്താ ഇനി ആളത് പറയുമ്പോൾ അൺബോക്സ് ചെയ്യുമോയെന്നും അറിയില്ല കേട്ടോ. എന്തായാലും നോക്കാം, നമുക്ക് വിളിച്ചു നോക്കാം. താഴെ കളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് ആള്. കുട്ടി താഴെ സൈക്കിള് ചവിട്ടാനാന്ന് പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഹലോ, ഇങ്ങോട്ട് കയറി വാ, മഴ പെയ്യണ്, എനിക്കൊരു പണിയുണ്ട്, വാ. അതവിടെ ഞാനേ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, ഒന്ന് നോക്കിയേ. നോക്കി നോക്ക്. ഇത് ആമസോണിൽ നിന്ന് ഞാൻ പിന്നെ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നതാ. പക്ഷേ ലേഹക്കുട്ടിക്ക് സാധനങ്ങളൊന്നുമില്ല. അത് കിട്ടിയില്ല മോളെ. കുറേ സൈസൊക്കെ വേറെ ഉപ്പക്കും ഇക്കാക്കും അങ്ങനെയൊക്കെ വാങ്ങിച്ചുമ്മ. നമുക്ക് അടുത്ത പ്രാവശ്യം വാങ്ങാം. കുറേ ഇഷ്ടമാവണമെന്ന് സൈസ് റെഡിയില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. കുട്ടി ഇത് അൺബോക്സ് ചെയ്യണോ അതോ? അങ്ങനെ പറയല്ലടോ, ഇതിലുണ്ട്, വേറെ എടുത്തിട്ട് വാ. ഇതൊക്കെ കൂടെ അൺബോക്സ് ചെയ്യാം. ചെല്ല്, പുറത്ത് പോയിരിക്കാം നമുക്ക്. വാ. ഇതൊക്കെ തന്നെ ടീഷർട്ടും അങ്ങനത്തെ ഒക്കെ സാധനങ്ങളാ. കിച്ചണിലേക്കുള്ള സാധനമുണ്ട്. കിട്ടിയില്ലടോ, എന്താ ചെയ്യുക? നമുക്ക് അടുത്ത പ്രാവശ്യം വാങ്ങാമല്ലോ കേട്ടോ. കുഴപ്പമില്ലല്ലോ. ഇനി ഉമ്മ അൺബോക്സ് ചെയ്യണോ? പിണങ്ങരുത്. അയ്യേ, പിണങ്ങാൻ പാടില്ല. കരയുണ്ട? കിട്ടിയില്ല, ഇനി ഞാനെന്താ ചെയ്യാ? നമുക്ക് ഇനി എടുക്കാലോ. ഇനി സാധനങ്ങൾ വരട്ടെ, പുതിയ സ്റ്റോക്കൊക്കെ വരട്ടെ. ഇഷ്ടമായതിന് സ്റ്റോക്കില്ല, സൈസില്ല, പിന്നെ ഞാനെന്താ ചെയ്യുക? അപ്പം ഞാൻ വാങ്ങിച്ചില്ല. ഞാൻ വിചാരിച്ചില്ലേ കുട്ടിക്ക് കാക്കക്ക് സർപ്രൈസ് കൊടുക്കുക, ഉപ്പക്ക് സർപ്രൈസ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാവുന്ന. ഇപ്പോൾ ഇങ്ങനെയാണെന്ന് ഇപ്പോൾ ഞാൻ വിചാരിച്ചു. ഉമ്മക്കും അങ്ങനെ ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല. ആരല്ലേ ഇപ്പം അങ്ങനെ പോട്ടെ. ഈ അൺബോക്സ് ചെയ്യൂലേ? ഞാൻ വീഡിയോ കരയരുതേ, വീഡിയോ എല്ലാവരും കാണുന്നത്. സാരമില്ല. ഒന്നുമില്ല മോളെ. എന്താ മഴയൊക്കെ വരണേ, ഇവിടെ വെളിച്ചമൊക്കെ ഇപ്പോൾ പോവും. ഓപ്പൺ ചെയ്യാം നമുക്ക്, വാ. തമ്പനയിൽ ഫോട്ടോ എടുക്കാനാ, ഒന്ന് സന്തോഷമായിട്ട് നിൽക്ക്. ലേഹക്കുട്ടിക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാ. എടോ, ഒന്ന് ഉഷാറാവ്. പൊളിക്ക്. അതൊക്കെ നമുക്ക് ശരിയാക്കാം. ഇനി അടുത്ത പ്രാവശ്യമൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുമല്ലോ. അപ്പം ഞങ്ങൾ ഓരോരോ ഐറ്റംസ് ആയിട്ട് നോക്കാൻ പോവാണേ, എന്തൊക്കെയാണ് വാങ്ങിച്ചത് എന്നൊക്കെ നോക്കാൻ പോവാണേ. ഓക്കെ, വാ, നേരെ ഇരിക്ക്. എന്തൊരാളാണ്. കത്രിക അതും വേണോ?
പോയി എടുത്തിട്ട് വാ. പൊളിച്ചു നോക്ക്. സിസേഴ്സ് എടുത്തിട്ട് വാ പോയിട്ട്. എന്നാൽ വൃത്തിയായിട്ട് ചെയ്യാലോ. ആ ഫസ്റ്റ് ബോക്സ് പൊളിച്ചോ. ഇങ്ങനെ ഇവിടെ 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 കൈ കൈ ഇത് കോർക്ക് ഇതിൽ വെക്കുന്ന ലൈറ്റാണോ? നമ്മൾ ഈ ബോട്ടിലൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈറ്റാട്ടോ. നമുക്ക് ഇനി കാണിച്ചു കൊടുക്കാം. ബോട്ടിൽ ആർട്ടൊക്കെ ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അടുത്തെടുത്തോ. ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ചു. ഈ കത്രിക കിട്ടിയുള്ളൂ. ബോക്സാണ് ഇതിലൊന്നുണ്ട്. ലേഹുക്കുട്ടിക്കൊരു കമ്മലുണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ലേ സൈസ് ഇല്ലാത്തൊന്നും ഉണ്ടാവാണ്ടിരിക്കില്ല. കുടി കൊടുക്കാണ്ട് നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കുവോ അല്ലേ? ഇഷ്ടായോ? ഇഷ്ടായോ? എല്ലാവർക്കും കാണിച്ചു കൊടുക്ക്. ഇത് പിങ്ക് കളറാട്ടോ. പക്ഷെ അത്ര അങ്ങോട്ട് ക്യാമറയിൽ അത്ര ഷെയ്ഡ് അറിയണില്ല അല്ലേ? ഭംഗിയുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് കാണാൻ. അടുത്തെടുക്ക. അടുത്ത് വേമേ കളിക്കേ. ഓക്കെ. ഇത് കിച്ചണിലേക്ക് വാങ്ങിയതാട്ടോ. നമുക്ക് കിച്ചൺ ടിഷ്യൂ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇങ്ങനെ ഇരിക്കട്ടെ. ഇങ്ങനെ വെച്ചോ. ആമസോണിൽ 75% വരെയൊക്കെ പിന്നെ ഓഫറുകളുണ്ട് കേട്ടോ പല പ്രോഡക്റ്റ്സിനും. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി നോക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. നമ്മൾ വാങ്ങിച്ച എല്ലാ പ്രോഡക്ട്സിൻ്റെയും റേറ്റും ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ മതി. അത് വെച്ചോ. ഇപ്പൊക്കെയുള്ള ടീഷർട്ട് ആട്ടോ. അപ്പം നമുക്ക് ഇപ്പൊക്കെ കൊടുക്കാം. കുറെ സാധനങ്ങളുണ്ട്. ഒരു കമ്മൽ മാത്രമാണോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്തത് തുറക്കാം. ഇതും ഡ്രസ്സ് പോലെ എന്തോ ആണ്. ആർക്കില്ല എന്നാണ്. നിൽക്കാം. തുറക്കട്ടെ. നമ്മളെ ഒരുപാട്
ഇത് ഇപ്പൊ കാണോ? ഇത് കാക്കാണ് കേട്ടോ. ഇതാണ് ഇപ്പൊക്കല്ലേ? ഇപ്പൊക്കോ ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. താങ്ക്സ്. വേറെ ടീഷർട്ട് ഒക്കെ 3 ടീഷർട്ടോ? കാക്ക ലൂസ് ആണല്ലേ ഇത്? എനിക്ക് കമ്മലിട്ടില്ലേ? കമ്മല് മാത്രം കിട്ടിയിട്ട് എന്താ? ഒരു ടീഷർട്ടും കൂടി ഉണ്ട്, അതാണിത്. ടോപ്പ് വാങ്ങിയതാട്ടോ. പറഞ്ഞിട്ട് സൈസ് ഉണ്ടായിരുന്നൂടെ? കണ്ടില്ലേ ഗൈസ്? നമുക്കുള്ളതാണ്. എനിക്കെങ്ങനെ കൊള്ളാതു? എനിക്ക് കൊള്ളൂല. എന്താ ആളാണ്? കണ്ടില്ലേ? അല്ലോ നോക്കും. ശരിയാക്കാം. ഇതെനിക്കുള്ളതാ. കവറിനുള്ളൂ. സംതിങ് ഫിഷി പറഞ്ഞു. അടിപൊളി. എന്താ ബ്രേസ്ലെറ്റാ? സന്തോഷം. അടിപൊളി. നല്ല ഇഷ്ടപ്പെട്ടു. അപ്പൊ കമ്മലും ഇതും കൂടി കിട്ടിയ കാരണം ഒരു സുഖമുണ്ട്. ഇതെന്താ ഐലൈനറോ പെണ്ണെന്താണ്? യാ ഐലൈനർ. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഉള്ളതാ. എന്താ ഒന്നും കൂടിയാ? കാക്കാണ്. It's for lazim kaka. അടിപൊളി. ഇഷ്ടപ്പെട്ട്. ഇത് ഇഷ്ടായി. ഇത് കാണിച്ചു കേട്ടോ. ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ ആണ്. ഇത് ബ്ലാക്ക് ആണ്. ഞാൻ ഇതൊക്കെ ഇട്ട് വരും ഒരു വീഡിയോയിൽ. എനിക്കെന്താ ഒന്നുമില്ല വന്നത് വെറുതെ
താങ്ക് യു. എനിക്കറിയാം ഇക്കാക്ക് ഒരു ടീഷർട്ട്, ഇപ്പൊക്കൊരു 2-3 ടീഷർട്ട്. എനിക്ക് 4 സാധനങ്ങൾ നമുക്കുണ്ട്. എനിക്ക് കമ്മലുണ്ട്, ബ്രേസ്ലെറ്റ് ഉണ്ട്, 2 ഡ്രസ്. എല്ലാം ഇഷ്ടപ്പെട്ടിട്ടോ. ജോളി. അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ കേട്ടോ. പിന്നെ നമ്മൾ മേടിച്ച എല്ലാ സാധനങ്ങളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഇടുന്നതായിരിക്കും. പിന്നെ ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാട്ടോ. പിന്നെ കുറേ ഓഫേഴ്സ് ഒക്കെ ഉണ്ട്, നിങ്ങൾ വേഗം പോയി മേടിക്കുക കേട്ടോ ഇതൊക്കെ. പിന്നെ അടിപൊളി ഡ്രസ്സുകളാണ്. എനിക്ക് 2 ഡ്രസ്സും എല്ലാതും ഇഷ്ടപ്പെട്ട്. പിന്നെ 2 ഡ്രസ്സും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഉമ്മ കുറച്ചൊക്കെ പറ്റിച്ചതായിരുന്നു എന്നുണ്ടെങ്കിലും തിരക്ക് സങ്കടമായിട്ടുണ്ടെങ്കിലും നല്ല ഹാപ്പി ആയിട്ടോ. ലാസ്റ്റിലേക്ക് ഫുൾ ഹാപ്പി ആയി. ഇതൊക്കെ ഇട്ടപ്പോൾ തന്നെ ഒരു സുഖമുണ്ട് കേട്ടോ, മനസ്സിലൊരു സുഖമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആമസോൺ പർച്ചേസിങ് വീഡിയോ. ഇത് നമ്മുടെ ലിങ്ക് പിന്നെ സാധനങ്ങളൊക്കെ മേടിക്കണം. സോ ബൈ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ ഉണ്ട് കേട്ടോ, മറക്കരുത് കേട്ടോ. സോ ബൈ.